ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഹരേ കൃഷ്ണ നിൽക്കണ്ട. അപ്പം അതിനു മുന്നേ നമ്മള് 5 മന്ത്രം നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് കണ്ടത്? വേഗം നമുക്ക് പറഞ്ഞിട്ട് അതിലേക്ക് പോകാം. ധ്യാന മന്ത്രം തൊട്ടൊന്ന് പറയാവോ? ധ്യാന മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ദിവ്യോത്ത പുരുഷ സത്യവും പൂർണ്ണവുമാണ്. ഭഗവാൻ സമ്പൂർണനായ പൂർണ്ണനായി തന്നെ അവശേഷിക്കുന്നു. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു. രണ്ടാമത്തെ മന്ത്രം പ്രപഞ്ചത്തിലുള്ള സർവചരാചര നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. അടുത്തത്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ കർമ്മബന്ധങ്ങളിൽ തളയ്ക്കുന്നില്ല. മനുഷ്യന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ നമ്മള് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ജീവിക്കുകയാണെങ്കിൽ 100 കണക്കിന് വർഷം, എത്ര വേണമെങ്കിലും നമുക്ക് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. നമ്മളെ കർമ്മബന്ധങ്ങളില് തളയ്ക്കുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നാണ് അതിൽ പറയുന്നത്. അടുത്തത് എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും ആസുരരും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകും. അടുത്തത്, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകും. അപ്പൊ ആദ്യത്തെ 3 മന്ത്രം ഒരു ഗ്രൂപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് 1, 2, 3 കഴിഞ്ഞു. നമ്മൾ 4-മത്തെയും 5-മത്തെയും പഠിച്ചു അല്ലെ? 4-മത്തെ 5-മത്തെ 6-മത്തെയാണ് അടുത്ത ഗ്രൂപ്പ്. അതിൽ നമ്മൾ എന്താ പറഞ്ഞത്? അപ്രാപ്യനുമാണ് ഭഗവാൻ. 6ഉം 7ഉം ഒരു 6ഉം 7ഉം. ഒന്ന് ഭഗവാന്റെ മഹത്വം, ഒന്ന് ഭഗവാന്റെ വൈരുദ്ധ്യമാണ് പറയുന്നത് അല്ലെ? 6ഉം 7ഉം അല്ല, സോറി, 4ഉം 5ഉം. ഭഗവാന്റെ വൈരുദ്ധ്യം, ഭഗവാന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കി. ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? സുധാമസ്തനാണ്, കാറ്റിനെയും മഴയെയും നിയന്ത്രിക്കുന്ന മഹത്വം. അതായത് ഭഗവാൻ എങ്ങനെയാന്ന് പറഞ്ഞു? സ്വതാമസത്തിലാണ്, മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, എല്ലാവരുടെ നിയന്ത്രണമാണ്, കാറ്റിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവനാണ് അല്ലെ? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, പിന്നെ എല്ലാ ദേവതകളുടെയും നിയന്താവാണ്. അങ്ങനെ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ്. നമ്മൾ 4-മത്തെ പറഞ്ഞത് മഹത്വം, ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നു. 5-മത്തത് ഭഗവാന്റെ വൈരുദ്ധ്യത്തെ കുറിച്ച് പറയുന്നതാണ്. ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും വളരെ വിദൂരസ്ഥനാവും, പിന്നത്തെ 2 മഹത്വവും വൈരുദ്ധ്യം. അപ്പൊ 5 പ്ലസ് നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ 3ഉം 4ഉം പിന്നെ അല്ല 1, 2, 3, 4, 5 അല്ലെ? 4ഉം 5ഉം മഹത്വവും വൈരുദ്ധ്യവും. 1, 2, 3 ഒന്ന് ഭഗവാന്റെ ഉടമസ്ഥതയെ കുറിച്ച് പറഞ്ഞിട്ട്, പിന്നത്തെ നമ്മള് അങ്ങനെ ചെയ്യുന്നവർക്ക് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ജീവിക്കുന്നവർക്ക് എത്ര നാള് വേണമെങ്കിലും ജീവിക്കാം. 3 ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അന്ധകാരത്തിലേക്ക് പോകണം. അങ്ങനെയാണ് ആദ്യത്തെ 3 കണ്ടു. 4-മത്തത് ഭഗവാന്റെ മഹത്വം, 5-മത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം.
അഞ്ചെണ്ണം അല്ലെ? ഇനി ആറാമത്തെ മന്ത്രത്തിലാണ് നോക്കേണ്ടത്. ആറാമത്തെ മന്ത്രം പറയുന്നത്, ഏതൊരുവനാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, അതായത് എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാത്തിലും ഭഗവാന്റെ അംശമുണ്ട്, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവര് ആ വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആറാമത്തെ പറഞ്ഞത്. അതായത് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കുന്നവൻ, എല്ലാറ്റിലും ഭഗവാന്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് സർവ്വചരാചരങ്ങളും ഭഗവാന്റെ അംശമാണ്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ട് എന്ന്, എല്ലാവരും ഭഗവാനിലുണ്ട്, എല്ലാവരും ഭഗവാനിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നവൻ, അതായത് സർവ്വതിലും പരമാത്മാവിനെ പരമപുരുഷനെ ദർശിക്കാനായിട്ട് സാധിക്കുക, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ എന്തില്ല, ഒന്നിനെയും വെറുക്കില്ല. എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് ആറാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്, അതായത് എല്ലാവരെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുക. എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ആരാണ്, പരമപുരുഷനെ ദർശിക്കാൻ സാധിക്കുക. എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്തുണ്ടാവില്ല, ഒരാളോടും എന്തുണ്ടാവില്ല, ഒന്നിനെയും വെറുക്കാനായിട്ട് സാധിക്കില്ല. അതാണ് 6 പറയുന്നത്. 7 പറയുന്നത്, എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യമാണ് അല്ലെ? നമ്മൾ പറയുന്നതല്ലേ, ഗുണത്തില് ഭഗവാനും ജീവാത്മാവും തുല്യം എന്നല്ലേ പറയുന്നത്. ഗുണപരമായിട്ട് ഭഗവാന് തുല്യമായിട്ട് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളതാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ്. അങ്ങനെ മനസ്സിലാക്കുന്നവൻ എന്താണ്, ശരിയായ ജ്ഞാനം നേടിയവരാണ്. അങ്ങനെയുള്ളവരെന്ത് പിടിക്കില്ല, മായയും ഉണ്ടാവില്ല, ഭയവും അനുഭവപ്പെടില്ല. അതാണ് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ 2 മന്ത്രം, ഒന്ന് എന്താണ് പറയുന്നത്, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, അതായത് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നവൻ. എടുക്കാം പറഞ്ഞിട്ട് നോക്കാം. ആറാമത്തെ മന്ത്രം അല്ലേ? നെറ്റ് സ്ലോ ആണ്. കേൾക്കുന്നുണ്ടായിരുന്നോ ഞാൻ പറയുന്നത്? കേക്കാം. ഇല്ല, മകൻ പറഞ്ഞു. നെറ്റ് സ്ലോ ആണോന്നൊരു സംശയം. ഷെയർ ചെയ്യാം. ഈശോപനിഷത്ത് മന്ത്രം 6. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാഭിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാഭിജുഗുപ്സതേ. സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. എന്താ ഇവിടെ പറയുന്നത്? ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളിലും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വത്തിലും ഭഗവാനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഏതൊരുവനാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും കാണുന്നത്, അപ്പൊ എല്ലാം കാണുന്നതിനെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കാം, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണാം, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കില്ല എന്ന് പറയണം. അപ്പൊ ഈ കാണുന്ന എല്ലാറ്റിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുക. ഏതൊരു വ്യക്തിക്കാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും കാണാൻ സാധിക്കുന്നത്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് എന്തിൽ പറയണത്, 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഏതൊരാളാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാറ്റിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കുന്നില്ല, ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് എന്ത് പറയണത്, 6ാമത്തെ മന്ത്രത്തില്
പറയുന്നത്. അപ്പൊ ഏതൊരാളാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും കാണുന്നത്, എല്ലാറ്റിലും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ളവര് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് എന്തിൽ പറയുന്നത്, 6ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് മഹാഭാഗവത. അപ്പൊ മഹാഭാഗവതൻ എന്ന് പറയാം. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, മഹാഭാഗവതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഇവിടെ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയെ മഹാഭാഗവതൻ എന്ന് പറയാം. ഭഗവത് സാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് അറിയാവുന്നതാണ്. 3 ഘട്ടങ്ങൾ ഭഗവത് സാക്ഷാത്കരിക്കുന്നത്: കനിഷ്ഠാധികാരിയായിട്ടും, മധ്യമാധികാരിയായിട്ടും, പിന്നെ ഉത്തമാധികാരിയായിട്ടും. നമ്മൾ പഠിച്ചില്ല, കനിഷ്ഠ ഭക്തർ, ഉത്തമ ഭക്തർ, മധ്യമ ഭക്തർ, ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് എന്ത്, കനിഷ്ഠാധികാരി. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു, സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് കനിഷ്ഠാധികാരിയുടെ വിശ്വാസത്തിനനുസരിച്ച് ക്ഷേത്രത്തിലോ പോയിട്ട് ആരാധന നടത്തുക. അങ്ങനെ സ്വന്തം മതത്തിനനുസരിച്ച്, അതിനനുസരിച്ച് ധർമ്മത്തിനനുസരിച്ച് ആരാധന നടത്തുന്നവരാണ് ആര്, കനിഷ്ഠാധികാരികള്. അത്തരത്തിലുള്ള ഭക്തന്മാര് ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ലെന്ന് കരുതുന്നു. അപ്പൊ അവരുടെ ധാരണ എന്താണ്, ഭഗവാൻ എവിടെ മാത്രമുള്ളൂ, അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ, വേറെ എവിടെയും ഭഗവാനില്ല. സർവ്വവ്യാപിയാണെന്ന് പറഞ്ഞാല് അവർക്കില്ല. അവരെന്താണ്, ഭഗവാൻ എന്ന് പറയുന്നത് ആരാധനാ സ്ഥലത്ത് മാത്രമാണ് ഭഗവാനുള്ളത്. ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലായിരിക്കുന്നുവോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരെന്നോ അയാൾക്കറിയില്ല. അപ്പൊ അയാൾക്ക് എന്തറിയാൻ പറ്റില്ല, ഒരു ഭക്തന്റെ തലം ഏതാണെന്ന് ആ വ്യക്തിക്ക് അറിയാൻ പറ്റില്ല. അതായത് ഉയർന്ന ഭക്തനാണോ താഴ്ന്ന ഭക്തനാണോ, അതായത് ഭഗവാനെ സാക്ഷാത്കരിച്ച ഭക്തരാരാണോ അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടി മുന്നിലേക്ക് പോയവരാരാണ്, ഇതൊന്നും ഭക്തന്മാരെ തരം തിരിച്ചറിയാൻ ആർക്ക് സാധിക്കില്ല, ഈ കനിഷ്ഠ ഭക്തന്മാർക്ക് സാധിക്കില്ല. അപ്പൊ കനിഷ്ഠ ഭക്തന്മാരെന്ന് പറഞ്ഞാല് അമ്പലത്തിലൊക്കെ പോയിട്ട് ഭഗവാൻ ആരാധന ചെയ്യുന്നവരാണ് കനിഷ്ഠ ഭക്തന്മാര്. പക്ഷെ അവരുടെ ധാരണ എങ്ങനെയാണ്, ഭഗവാൻ എവിടെ മാത്രമേ ഉള്ളൂ, ഈ അമ്പലങ്ങളിൽ മാത്രം, ആരാധനാ സ്ഥലങ്ങളിൽ മാത്രമേ ഭഗവാൻ ഉള്ളൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. അല്ലാത്ത സ്ഥലത്ത് ഭഗവാൻ ഉണ്ടെന്ന് അവർ കരുതുന്നില്ല. പിന്നെ അവർക്ക് എന്തും കൂടി അറിയാൻ പറ്റില്ല, ഭക്തന്മാരുടെ തലങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് ഉയർന്ന ഭക്തരാരാണ്, മധ്യമ ഭക്തരാരാണ്, ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല, ഈ കനിഷ്ഠ ഭക്തന്മാർക്ക് സാധിക്കില്ല. അതാണ് കനിഷ്ഠ ഭക്തന്മാർ എന്ന് പറയുന്നത്, കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. 2ാം ഘട്ടത്തിലുള്ളവരാണ് ആര്, മധ്യമാധികാരികൾ. ഇത്തരം ഭക്തന്മാർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. 2ാമത്തെ കാറ്റഗറിയിലുള്ളവര് മധ്യമ ഭക്തന്മാര്. ഈ മധ്യമ ഭക്തന്മാര് 4 തരത്തിലുള്ള വ്യക്തികളെ തമ്മിൽ മനസ്സിലാക്കുക, ഈ ഓരോരുത്തരെയും മനസ്സിലാക്കാൻ സാധിക്കും. കനിഷ്ഠ ഭക്തരാരാണ്, ഉത്തമ ഭക്തരാരാണ്, പുതിയ ഭക്തന്മാരാരാണ്, ഭക്തന്മാരല്ലാത്തവരാരാണ് എന്നൊക്കെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ മധ്യമാധികാരികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 4 തരത്തില്, ഒന്ന് ഭഗവാനെ കുറിച്ച്, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവത് ഭക്തന്മാരെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും, പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കരെ കുറിച്ച് അറിയാൻ സാധിക്കും, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തിക സ്വഭാവത്തിൽ, അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവരെ ഒക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ 4 കൂട്ടരെയും കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തന്മാരെ കുറിച്ചും പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കരെ കുറിച്ചും ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആ ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചെല്ലാം മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും, മധ്യമ ഭക്തർക്ക് സാധിക്കും. കനിഷ്ഠ ഭക്തർക്ക് ഒന്നും സാധിക്കില്ല, 2ാമത്തെ ഭക്തർക്ക്, മധ്യമ ഭക്തർക്ക് ഇതൊക്കെ സാധിക്കും. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. ഈ മധ്യമാധികാരികൾ ഇവരോടൊക്കെ പലതരത്തിലാണ് ഇവരോട് പെരുമാറുന്നത്. ഓരോരുത്തരോടും ഓരോ രീതിയിൽ അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവരോട് പെരുമാറുന്നു. അതായത് ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കും, ഭക്തന്മാരുമായിട്ട് സൗഹൃദം പുലർത്തും, ഈശ്വര ജ്ഞാനം നൽകി അവരിൽ സുപ്തമായ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ഭഗവാൻ ആരാധിക്കവര്. പിന്നെ ഭക്തന്മാരുമായിട്ട് എങ്ങനെ ചെയ്യും, സൗഹൃദം പുലർത്തിപ്പോകും. ഈശ്വരന്റെ ജ്ഞാനം നൽകി ഇവരിൽ സുപ്തമായിട്ടുള്ള ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആര് ശ്രമിക്കും, മധ്യമ ഭക്തര് ശ്രമിക്കും. ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ പക്ഷെ അവർ സമീപിക്കില്ല. അവര് ആരെ സമീപിക്കില്ല,
നാസ്തികര്, ഈ ആശ്രിക സ്വഭാവത്തിലുള്ളവരെ അവർ സമീപിക്കില്ല. ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്നവരെ ഇവർ സമീപിക്കില്ല. അതാണ് ആര്? മധ്യമ ഭക്തര്. മനസ്സിലാവുന്നുണ്ട്? വായിക്കുമ്പോ നമ്മൾ പഠിച്ചതായതുകൊണ്ട് കിട്ടുന്നുണ്ടല്ലോ ഇത്? മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. ഇനി അടുത്തത് ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറയുമ്പോൾ മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലുള്ളവരാണ് ആര്? ഉത്തമാധികാരികള്. എല്ലായ്പ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നവര്. ഉത്തമാധികാരി എന്ന് വെച്ചാൽ ഏത് സമയത്തും ആരെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ്? ഭഗവാനെ മാത്രം ചിന്തിച്ച് ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്നവരാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. മധ്യമാധികാരികളെ ഉയർന്നവരാണ് അവര്. ഇത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗമായിട്ട് ദർശിക്കുക. ഉത്തമാധികാരികൾ എങ്ങനെയാണ്? എല്ലാവരെയും ഒരുപോലെ കാണും. അത് നാസ്തികനാണെന്നോ ആസ്തികനാണെന്നുള്ള ഭേദമൊന്നും ആർക്കില്ല? ഈ ഉത്തമ ഭക്തനില്ല. നമ്മൾ പറഞ്ഞല്ലോ ഒരാളെ നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയവനാണെന്ന്. അത്തരത്തിലുള്ള ഭക്തന്മാരാണ് ആര്? ഉത്തമ ഭക്തന്മാര്. എല്ലാവരും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശ്വാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു. അപ്പൊ നമ്മള് പറഞ്ഞല്ലേ പണ്ഡിത സമദർശിന. അപ്പൊ എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കുക. അപ്പൊ ബ്രാഹ്മണനായാലും പിന്നെന്താണ് നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനായാലും എല്ലാവരെയും ഒരേപോലെ കാണും. ഇതിലൊന്നും വ്യത്യാസം ഇല്ലെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? ഒരു ഉത്തമ അധികാരി എന്ന് പറയുന്നത്. രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? ചണ്ടാലനായാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനും ബ്രാഹ്മണനും എല്ലാവരും പരമപുരുഷന്റെ അംശങ്ങളാണെന്നുള്ളത് ആർക്കറിയാം? ഉത്തമാധികാരിക്ക് അറിയാം. മുൻജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ് പലതരത്തിലുള്ള ശരീരങ്ങളിലേക്ക് വന്നിരിക്കുന്നതെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ വ്യക്തിക്ക് ഉത്തമാധികാരിക്ക് അറിയാം. അതായത് നമ്മൾ ചെയ്തു പോയ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മനുഷ്യ ശരീരവും അവര് മൃഗശരീരത്തിൽ ഇരിക്കുന്നതെന്ന് ഇവർക്ക് അറിയാനായിട്ട് സാധിക്കും. ഉത്തമാധികാരികൾക്ക് ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമല്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഭൗതികമായ അപൂർണത കൊണ്ട് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഒരു വസ്തുവിനെ നമുക്ക് എന്ത് സാധിക്കില്ല? ശരിയായ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? അറിവ് വേണം. അതെങ്ങനെ വേണ്ടത്? ഉന്നതമായ സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാം. എങ്കിൽ മാത്രമേ ഒരാളുടെ ദർശനം ശരിയാകുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മള് ശരിയാവില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? അറിവ് നേടാനായിട്ട് ശ്രമിക്കുക. അത് എങ്ങനെയുള്ളവരിൽ നിന്നാണ് നേടേണ്ടത്? ഉന്നതമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്നായിരിക്കണം അത്തരത്തിലുള്ള അറിവ് നേടേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ദർശനം ശരിയാകുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് സാധ്യമാകുന്നില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുള ചെയ്യപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് നേടേണ്ടത്? ഏതിലൂടെ നേടേണ്ടത്? ശാസ്ത്രങ്ങളിലൂടെ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വൈദിക വിജ്ഞാനം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഭഗവാനാൽ അരുള ചെയ്യപ്പെട്ട ഈ ശാസ്ത്രങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മാവിൽ നിന്ന് നാരദന്, നാരദനിൽ നിന്ന് വ്യാസമഹർഷിക്ക്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരുശിഷ്യ പരമ്പരയുടെയാണ് വന്നു ചേർന്നത്. അപ്പൊ ഈ ശാസ്ത്ര സത്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാ മനസ്സിലായത്? ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, വ്യാസമഹർഷി ശിഷ്യന്മാർക്ക് ഗുരുശിഷ്യ പരമ്പരയിലൂടെ അങ്ങനെയാണ് എന്ത് വന്നത്? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ, വൈദിക വിജ്ഞാനം നമുക്ക് കിട്ടുന്നത്. ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നു വരുന്നതല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണവും ഉദാത്തമായ കൃതി ഭാഗവതമാണ്. അപ്പൊ ഇവിടെ ഇന്ന് നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? കുറേ വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ അതൊന്നും എന്തല്ല? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതല്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നത് വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണവുമായിട്ടുള്ള സൃഷ്ടികൃതി ഏതാണ്? ഭാഗവതമാണ്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവന് ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയും ഉണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശാസ്ത്രങ്ങൾ പറയുന്നത് ഭഗവത്ഗീതയും ഭാഗവതവും തന്നെയാണ്. ഒന്ന് ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടത്, ഒന്ന് രണ്ടാമത്തത് ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന ഗ്രന്ഥവും. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങൾ. വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ആ വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ, ആ ഗുരുപരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും എന്ത് ചെയ്യരുത്? വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ആരും ശ്രമിക്കരുത്.
ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിലെത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഉത്തമാധികാരിയായി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും കഴിയുകയുള്ളൂ. ഇപ്പൊ ഭഗവത്ഗീത വചനം പ്രകാരം ഒരു മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആരാവാൻ സാധിക്കുക, ഒരു ഉത്തമാധികാരിയാകാൻ സാധിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും സ്വന്തം സഹോദരനായിട്ട് കാണാനും സാധിക്കുന്നത് എപ്പോഴാണ്, ആ മുക്തന്റെ തലത്തിലെത്തിയാൽ മാത്രമാണ് സാധിക്കുന്നതാണ് ഭഗവത്ഗീതയില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അടുത്തതും കൂടി എടുത്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയാൽ മതിയോ, അല്ലെങ്കിൽ ഇത് നോക്കിയിട്ട് പോവാം അല്ലെ, അല്ലെങ്കിൽ വിട്ടുപോകും. ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞു പോണത് അല്ലെ. അതെ അതെ. ഇതില് എന്താ പറയണത് ഈ മന്ത്രത്തില്? ആരാണോ എല്ലാത്തിനും ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളായി കാണുന്നതോ, പിന്നെ പരമപുരുഷന് സർവ്വതിലും ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്ന വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് 6ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ആരാണ് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത്? സകല വസ്തുക്കളിലും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശനം ചിന്തിക്കുന്നവനാണ് മഹാഭാഗവതൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. 3 അധികാരിയെ കുറിച്ച് പറയാം. കനിഷ്ഠ ആട്ടോ, ഇവിടെ അനിഷ്ഠ എന്നാണ് വന്നിരിക്കുന്നത്. കനിഷ്ഠാധികാരി, മധ്യം, ഉത്തമാധികാരി കുറിച്ച് വിവരിക്കുക. കനിഷ്ഠാധികാരി എങ്ങനെയാണ്? ഏറ്റവും താഴ്ന്നപടിയാണ് ഭഗവാന് ക്ഷേത്രങ്ങളിൽ മാത്രം ഉള്ളൂ എന്നുള്ളത് വിശ്വസിക്കുന്നവർ അല്ലെ. ആരാധനാലയത്തിൽ മാത്രമാണ് ഭഗവാൻ ഇരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരാണ്. പിന്നെ അവർക്ക് എന്ത് അറിയില്ല, ഭക്തന്മാരുടെ തലങ്ങളെ കുറിച്ചൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഓരോ ഭക്തന്മാരെ കുറിച്ചും വേർതിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കില്ല. പിന്നെ വേറെന്താ പറഞ്ഞത് അവര്? അത്രയാണോ പറഞ്ഞ? ഭഗവാന്റെ സ്വന്തം മതം അനുസരിച്ച് അതത്രേ ഉള്ളു അല്ലെ. ഭഗവാൻ എല്ലാ സ്ഥലത്തും ഭഗവാനാണെന്ന് വിശ്വസിക്കുന്നില്ല. ഓക്കെ. അടുത്തത് മധ്യമാധികാരി. മധ്യമാധികാരിക്ക് എന്ത് സാധിക്കും? ഓരോ ഘട്ടത്തിലും വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് മധ്യമാധികാരിക്ക് സാധിക്കും. ഭഗവാൻ അറിയാൻ സാധിക്കും, ഭഗവാനെ അറിയാം, ഭക്തരെ അറിയാൻ സാധിക്കും, ജ്ഞാനം ഇല്ലാത്ത നിഷ്കളങ്കരായവരെ അറിയാൻ സാധിക്കും, ആസുരിക സ്വഭാവത്തിലുള്ളവരെ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ഇവരെന്ത് ചെയ്യില്ല, ആസുരിക സ്വഭാവത്തിലുള്ളവരായിട്ട് ഇവര് ഒരു കൂട്ടുകെട്ടിനും പോകില്ല അല്ലെ. അവര് അവോയ്ഡ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അത്രയല്ലേ ഉള്ളവര്. പിന്നെ അവർ ഭഗവാൻ ആരാധിക്കുന്നു, ബ്രഹ്മവാചനമായി കരുതി ഭഗവാൻ ആരാധിക്കുന്നു, ഭക്തന്മാരുമായിട്ട് സുഹൃത്തം വെച്ച് പുലർത്തിക്കൊണ്ടു പോകും. പിന്നെ നിഷ്കളങ്കരായവർക്ക് ഭഗവാന്റെ ജ്ഞാനം നൽകി അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ആരെ സമീപിക്കില്ല? നാസ്തികരെ സമീപിക്കില്ല. 3ാമത്തേത് ഉത്തമാധികാരി. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നവരാണ് വ്യക്തിയാണ് ഉത്തമാധികാരി. അതായത് മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും കാണാത്ത വ്യക്തിയാണ് ഉത്തമാധികാരി. എപ്പോഴും നന്മ മാത്രം കാണുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി എപ്പോഴും എന്ത് കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും? ഭഗവത് സേവനത്തിന് വേണ്ട കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരിലും ഭഗവാന്റെ അംശം കാണാൻ സാധിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്? ഉത്തമാധികാരിക്ക് ആരാകാൻ സാധിക്കും? ഒരു ആചാര്യന്റെ നിലയിലേക്ക് ഉയർന്ന വ്യക്തിയായിരിക്കും ആര്? ഉത്തമാധികാരി. പിന്നെ വ്യാസദേവ ഗുരുപരമ്പരയിലെ 3 പേര് ആരൊക്കെയാണ്? ആദ്യത്തെ വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണമായ കൃതി ഏതാണ്? ഭാഗവതാണ് പരിപൂർണമായിട്ടുള്ളതും അവസാനത്തുമായിട്ടുള്ള കൃതി. അടുത്തെടുക്കാൻ പറ്റുമോ? നേരണ്ടോ? 7ാമത്തെ. അത് ചെറുത് തന്നെയാ, അതില്ലല്ലോ 2 പേജ് ഉള്ളത്, ഇതിനേക്കാൾ ചെറുതാ. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 7.
യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. ചൊല്ലാം. യസ്മിൻ സർവാണി ഭൂതാനി യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് ഹരേ കൃഷ്ണ. ഇതിലെന്താ പറയുന്നത് ഈ മന്ത്രത്തില്? ഇപ്പൊ നമ്മൾ കഴിഞ്ഞതില് പറഞ്ഞു എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നു, എല്ലാവരിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന സാധിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കുന്ന വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്ന് കണ്ടു അല്ലെ. ഏഴാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഗുണപരമായിട്ട് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യമായിട്ട് വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ ആ വ്യക്തി എന്തുണ്ടാവുന്നില്ല? മായയും ഭയം ഒന്നും അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പൊ നമുക്കറിയാം ഗുണപരമായിട്ട് ജീവാത്മാക്കളും ഭഗവാനും ഗുണപരമായിട്ട് തുല്യമാണെന്ന് പറയും അല്ലെ. അളവിലാണ് വ്യത്യാസം, ഗുണത്തിൽ തുല്യമാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്ന വ്യക്തി ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുണ്ടാവില്ല? മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏഴാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗമായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ്, ഈശ്വരന് തുല്യമാണ് എന്ന് ചിന്തിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. ആ വ്യക്തിക്ക് അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തനുഭവപ്പെടുന്നില്ല? മായയും ഭയമൊന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏഴാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഏഴാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയണത്? എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗമാണ്, ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിയെ എന്ത് ബാധിക്കില്ല? മായയും ഭയമൊന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏഴാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ ഏഴാമത്തെ മന്ത്രം? മനസ്സിലായി. ഇവിടെ എന്താ പറയണത്? ഭാവാർത്ഥത്തില് മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരു ജീവാത്മാവിന്റെ ആധ്യാത്മികമായ അവസ്ഥയെ ദർശിക്കാനായിട്ട് മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമേ സാധിക്കുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ ഒരു മഹാഭാഗവതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നവൻ, ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്നവനാണ് ആര്? ഭാഗവതൻ, മഹാഭാഗവതൻ. ആ ഭാഗവതനായിട്ടുള്ള ഭക്തൻ എല്ലാ വസ്തുക്കളെയും എന്താണ്? ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായിട്ട് ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും എന്ത് കാണാൻ സാധിക്കും? ഏകത്വം കാണാനായിട്ട് സാധിക്കും. എല്ലാറ്റിൽ വസ്തുക്കളും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായിട്ട് കാണുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കാൻ ആർക്ക് സാധിക്കും? മഹാഭാഗവതന് സാധിക്കും. പരമോന്നത പൂർണ്ണത്തിന്റെ, അതായത് ഭഗവാന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത ജീവാത്മാക്കൾക്ക് ഉണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകിയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഭഗവാന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? നമ്മൾ ജീവാത്മാക്കൾക്ക് ഉണ്ടെന്നാ പറയുന്നത്. ജീവാത്മാക്കൾക്ക് 80% ഗുണങ്ങള്, ഭഗവാന്റെ 80% ഗുണങ്ങള് ജീവാത്മാക്കൾക്കുണ്ട്. അതായത് ഇപ്പൊ നമുക്കറിയാം സച്ചിദാനന്ദനാണ് ഭഗവാൻ. ജീവാത്മാവും എങ്ങനെയാണ്? ആ സച്ചിദാനന്ദൻ തന്നെയാണ് ജീവാത്മാവും അല്ലെ. ജീവാത്മാവും സച്ചിദാനന്ദനാണ്, ഭഗവാനും സച്ചിദാനന്ദനാണ്. അപ്പൊ ഈ 80% ഗുണങ്ങളും ഈ ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ അളവിന്റെ കാര്യത്തിൽ എന്താണ്? വ്യത്യാസമുണ്ട്. ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാകയാൽ ഈ ഗുണങ്ങളുടെ അളവില് ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഈ ഗുണങ്ങളെല്ലാം ഭഗവാന്റെ ഗുണങ്ങള് ജീവാത്മാവിൽ ഉണ്ടാവും, പക്ഷെ അളവില് വ്യത്യാസമുള്ളവരാണ്. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് സമുദ്രത്തിന്റെ ജലം നമ്മൾ പറയുന്നതാണ് എപ്പോഴും, ഒരു തുള്ളി വെള്ളത്തിന് ഉപ്പും സമുദ്രത്തിലെ ഉപ്പും രണ്ടും ഉപ്പ് രസം രണ്ടിന്റെ ഗുണം എന്താണ്? ഒരേപോലെയാണ്. പക്ഷെ അളവ് നോക്കുമ്പോഴോ രണ്ടും തമ്മില് വ്യത്യാസമുണ്ട്, ഒരു തുള്ളിയും സമുദ്രവും തമ്മില്.
ഗുണപരമായി പരിമാണത്തിലും വ്യക്തിഗത ജീവാസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാവുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. അപ്പൊ പറയാണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞേ ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ്, പക്ഷെ അളവില് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു, പരിമാണത്തില് വ്യത്യാസമുണ്ട്, അളവില് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് വ്യത്യാസം ഇല്ലെങ്കിലോ ജീവാത്മാവ് നമ്മൾ പറഞ്ഞു ഭഗവാൻ ഗുണാതീതനാണ്. ഭഗവാൻ എന്ത് ബാധിക്കുന്നില്ല? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളോ ഗുണങ്ങളോ ഒന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കില്ല. പക്ഷെ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങള് ആരെ സ്വാധീനിക്കും? ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ അളവിലും ഭഗവാന് തുല്യനാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നേ ഇല്ല. ഭഗവാന്റെ തുല്യമാണ്, അളവിലും തുല്യമാണെങ്കിൽ ജീവാത്മാവിന് എന്ത് സ്വാധീനം ഉണ്ടാവില്ല? ഈ പ്രകൃതി സ്വാധീനം ഉണ്ടാകില്ല. എല്ലാ ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ എല്ലാതും എന്താണ്? ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. എല്ലാം ജീവാത്മാക്കളാണ്. എല്ലാ ജീവാത്മാക്കളെയാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും പക്ഷികളും മൃഗങ്ങളും എല്ലാതും സർവ്വചരാചരങ്ങളും 84 ലക്ഷം ജീവഗണങ്ങൾ എല്ലാതും ഈ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത 7:5 പ്രസ്താവിച്ചിരിക്കുന്നു. ആനന്ദമയോഭ്യാസാത് എന്ന് വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ എല്ലാവരും എന്താണ് എല്ലാവരും എന്താണ് അന്വേഷിക്കുന്നത്? ആനന്ദം അന്വേഷിക്കുന്നവർ. ആനന്ദമയോഭ്യാസാത് എന്ന് പറയുന്ന വേദാന്ത സൂത്രം പറയുന്നത് എല്ലാതും എന്താണ്? ഭഗവാനും എല്ലാ ജീവാത്മാക്കളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നവരാണ്. ഈ ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയായതല്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ഈ ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ നമ്മുടെ ഇവിടെ ജീവാത്മാക്കൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? ശരിയായ രീതിയിലുള്ള ആനന്ദ കേന്ദ്രം അല്ലാത്തത് കൊണ്ട്. ഈ ഭൗതിക കേന്ദ്രം എന്ന് പറയുന്നത് ആനന്ദ കേന്ദ്രം അത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ജീവാത്മാക്കൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. അപ്പൊ ശരിയായ യഥാർത്ഥമായിട്ടുള്ള ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആരാണ്? ഭഗവാനാണ്. രാസനൃത്തത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ഭഗവാനാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദ കേന്ദ്രം എന്ന് പറയാം. യഥാർത്ഥത്തിലുള്ള ആനന്ദ കേന്ദ്രം ഭഗവാനാണ്. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഭഗവാനോടൊപ്പം ഒരേ അതീന്ദ്രിയമായ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. അപ്പൊ എവിടെ നിന്നാണ് ഈ മായ അല്ലെങ്കിൽ വ്യാമോഹം? ഇതിൽ നിന്നാണ്. നിരീശ്വര സംസ്കാരം എന്ന് പറയുന്നത് ഉടലെടുത്തത് അതിൽ നിന്നാണ്. അപ്പൊ ഈ നിരീശ്വര സംസ്കാരത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും? എപ്പോഴും ശോകമായിരിക്കും. അത് കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. നിരീശ്വര ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഉള്ളതിന് മാത്രമേ എന്തുള്ളൂ? നിലനിൽപ്പുള്ളൂ. അല്ലാത്തത് മുഴുവൻ എന്താണ്? നശിക്കപ്പെടുന്നതാണ്. അതൊന്നും നിലനിൽക്കുന്നില്ല. അപ്പൊ അത് എപ്പോ വേണമെങ്കിലും അതെന്താവും? തകർക്കപ്പെടാം. അത് പ്രകൃതി നിയമമാണിതെല്ലാം. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ പരാമർശിക്കുന്നത് ആത്മഭൂതഹിതം. എന്താ പറയുന്നത്? ഇവിടെ പരാമർശിക്കുന്ന ആത്മഭൂതഹിതം, ഇവിടെ പരാമർശിക്കുന്ന ആത്മഭൂതഹിതം ഭഗവത്ഗീത 18:54 പരാമർശിക്കുന്ന ബ്രഹ്മഭൂതഹിതവും ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ പറയുന്ന ആത്മഭൂതാഹിതവും ഭഗവത്ഗീതയിൽ പറയുന്ന ബ്രഹ്മഭൂതാഹിതവും ഒന്ന് തന്നെയാണ്. അതായത് പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. എന്താ പറയണത്? ആ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നതും പരമോന്നതനായിട്ടുള്ള ആത്മാവ് എന്ന് പറയുന്നതും ആര് തന്നെയാണ്? പരമപുരുഷൻ തന്നെയാണ്. അതാണ് ആത്മഭൂതഹിത ബ്രഹ്മഭൂതാഹിത രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നത്. ഈ അതീന്ദ്രിയ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഇത്തരത്തിലുള്ള അതീന്ദ്രിയമായ അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും? തക്ഷണം തന്നെ പരമോന്നതമായിട്ടുള്ള സത്ത ആ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. ഭഗവാനാലും ജീവസത്തയാലും അവ്യക്തിഗതരല്ല.
സത്തയായാലും. അപ്പൊ വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ ഈ പരബ്രഹ്മവും എന്ത് തന്നെയാണ്? ഒരു വ്യക്തി തന്നെയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും എന്തല്ല? അവ്യക്തിഗതരല്ല. അപ്പൊ രണ്ടുപേരും, ഭഗവാനും പരമാത്മാവും ജീവാത്മാവും രണ്ടും എന്താണ്? വ്യക്തിഭാവത്തിലുള്ളതാണ്, അവ്യക്തിഭാവത്തിലുള്ളതല്ല എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ 7ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? എന്താ പറഞ്ഞത്? ജീവാത്മാക്കളും ഭഗവാൻ എല്ലാ ചീത്തകളും ഗുണപരമായി ഭഗവാന് തുല്യരാണ്. അവര് ജ്ഞാനമുള്ളവരാണ്. ാണ്. മായാഭയമോ ബാധിക്കില്ല. ഉണ്ടാവില്ല അല്ലെ, അതിനൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആർക്കെല്ലാമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ സാധിക്കുന്നത്? മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും അല്ലെ. ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നത് എന്താണ്? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ തടസ്സശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. തടസ്സ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നത്. അവയുണ്ട് എല്ലാം പരമസത്യയുടെ ഒരേ കുടുംബത്തിൽ പെടുന്നവരാണ് എല്ലാവരും. വേദാന്ത സൂത്രം 1:12 ആനന്ദമയോഭ്യാസത്വം പ്രസ്താവിക്കുന്നത് എന്താണ്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും ആനന്ദം നിരന്തര ആനന്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പ്രകൃതിയ ശാശ്വത ആനന്ദത്തിനായിട്ട് എല്ലാവരും ആനന്ദം അന്വേഷിക്കുന്നവരാണ്. അതുകൊണ്ട് അത് പറഞ്ഞ അതാണ് പറയുന്നത് ആനന്ദമയോഭ്യാസ എന്ന് പറയുന്നത്. അവരെല്ലാം ആനന്ദം അന്വേഷിക്കുന്നവരാണ്. ഇതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?